യേശു സിനഗോഗിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഒരു വാക്ക് പറഞ്ഞു, ബദ്ധന്മാരോട് സുവിശേഷം പറയാൻ, ദരിദ്രന്മാരോട് സുവിശേഷം പറയാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. സുവിശേഷം പ്രസംഗിക്കേണ്ടതിന്, ഇന്ത്യയെ വിടുവിക്കേണ്ടതിന് കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. എന്തോ ഇല്ലെന്ന് പറയുന്നത് നിർത്ത്. നിനക്ക് പൈസ ഇല്ലെന്ന് പറയുന്നത് നിർത്ത്. നിനക്ക് ആരോഗ്യം ഇല്ലെന്ന് പറയുന്നത് നിർത്ത്. പകരം അവന്റെ ആത്മാവ്, അവന്റെ ആത്മാവ്, അവന്റെ ആത്മാവ്. A new breed of ministers, a new generation is rising up. They're taking up their positions. അവരവിടെ പൊസിഷൻ ഏറ്റെടുക്കുകയാണ്, അവരെഴുന്നേൽക്കുകയാണ്. ശത്രുവിന്റെ ഏത് ഓൺസ്ലോട്ടിനെയും തടയാൻ കഴിയുന്ന ഒരു സൈന്യം ദൈവം പ്രിപ്പയർ ചെയ്യുന്നു.